ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് മൈദ എടുക്കുക. അതിലേക്ക് 1/2 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം പത്തലിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. പത്തിരിപ്പൊടി ചേർക്കരുത്. പത്തിരിപ്പൊടി പച്ചരി മാത്രം ചേർത്തിട്ട് പൊടിക്കുന്നതാണ്. പത്തലിൻ്റെ പൊടി പച്ചരി പുഴുങ്ങലരി മിക്സ് ചെയ്ത് പൊടിക്കുന്നതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി അരിപ്പൊടി ഇല്ലെങ്കിൽ വെറും മൈദയിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇപ്പോൾ കുറച്ച് സോഫ്റ്റ് കുറവായിരിക്കുന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാല് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 1 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടി ചേർക്കുന്നതുകൊണ്ട് ചിലപ്പോൾ കൂടുതൽ പാല് വേണ്ടി വരും. അത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കും പോലെ കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ഫില്ലിംഗ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായതിനു ശേഷം 2 മീഡിയം സൈസ് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2-3 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടോ കുറക്കുകയോ ചെയ്യാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളെ മസാലയൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വേവിച്ച് വെച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഈ ചിക്കനിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് കുറച്ച് അരിഞ്ഞ് വെച്ച മല്ലിയിലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിൽ ചൂടാറാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളെ മസാല നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ ഗ്രേറ്റ് ചെയ്ത് ചീസ് ഇട്ട് കൊടുക്കുക. ചൂടോടെ ഇട്ട് കൊടുക്കരുത്, അന്നേരം അതിൽ തന്നെ എല്ലാം കൂടി അലിഞ്ഞു പോവും. അപ്പോൾ നല്ലപോലെ ചൂടാറിയതിന് ശേഷം മാത്രമേ ചേർക്കാവൂ. ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മാവിൽ നിന്ന് എടുത്തിട്ട് കുറേശ്ശെ എടുത്ത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. നമ്മുടെ മാവൊക്കെ ഫുള്ളായിട്ട് ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്ന് എടുത്തിട്ട് നല്ല തിന്നായിട്ട് പരത്തിയെടുക്കാം. പൂരിനെക്കാട്ടി കുറച്ച് വലുപ്പത്തിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല തിന്നായിട്ട്, എത്രത്തോളം തിന്നായിട്ട് പരത്താൻ പറ്റും അത്രത്തോളം തിന്നായിട്ട് പരത്തിയെടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ പരത്തിയെടുക്കാം. എല്ലാം പരത്തിയെടുത്തതിന് ശേഷം ഒരു പാനിലേക്ക് ഓരോന്നിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം.
4-5 സെക്കൻഡ് ഒരു സൈഡ് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്. അതിന് അടുത്ത സൈഡും കൂടി മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ചപ്പാത്തിയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ 2 സൈഡും നല്ലപോലെ മടക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇതിന് വേറെ മൈദയൊന്നും കോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ മടക്കി വെച്ചാൽ മാത്രം മതി. ഇപ്പോൾ ഫുള്ളായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഒരു പാനിലേക്ക് കുറച്ച് കെച്ചപ്പ് ഇട്ട് കൊടുക്കാം. നല്ല എല്ലായിടത്തും സ്പ്രെഡാകുന്ന വിധത്തിൽ തന്നെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഓരോന്നായിട്ട് ഇതുപോലെ എടുത്ത് വെച്ച് കൊടുക്കാം. ഇത് ഫുള്ളായിട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് കുറച്ച് കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കുക. കെച്ചപ്പ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഒഴിച്ച് കൊടുക്കുക. കുറച്ചേ വേണമെങ്കിൽ കുറച്ചെടുത്താലും മതി. ഇനി ഇതിൻ്റെ മേലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചീസ് ഇട്ട് കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലെ കുറച്ചുകൂടി കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതൊരു 20 മിനിറ്റ് മുതൽ 25 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അടച്ചിട്ട് വേണം വേവിക്കാൻ വേണ്ടിയിട്ട്. അത് ഓരോരോ സ്റ്റൗവിൻ്റെ ചൂടിനനുസരിച്ചിട്ട് മാറ്റം വരും. ഇതിപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ചീസൊക്കെ നല്ലപോലെ മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചീസ് റോളും റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റോളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ആരെങ്കിലും ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.